नमस्कार आभ्यंतर मंत्री अमित षा विश्वस्तन प्रदीश विश्वनाथ ऐसे चर्चा स्वर्ण कड़ लावलिन पिणराई विजय नीति दिवस वंचित ई ना स्वंत पार्टी तांगे कम तांग कम्राज्य साधारण सखाक चोर मणमु उपरी इन चतिकपार्थ कम्यूणिस्ट कूड़िया प्रदीश कुछ लावलिन केन्द्र ना कड़पीमें सूचन इतना स्वर्ण कड़ी स्वप्न सुरेश नल्ग्य रहस्य मोड़ी एनफोर्समेंट अन्वेषण इन मुख्यमंत्री कुटे परा इडी की वांगा मुख्यमंत्री सरकार तैयार ईडिया नीक मुख्यमंत्री नींटी नियमपरम अमेर मुख्यमंत्री मगुम भार्य ईडी की मूबिल चौदह जेल में हाजरा सूचना इतने तोमस ऐसकूम किफ्बी संबंधी अन्वेषण सहक मुंमंत्री तोमस ऐसक एनफोर्समेंट डायरेक्टरेट अरेस्ट किफ्बी संबंधी क्यों तनिक नल्क विशदीकरण ऐसक रेखामूल ईडिये अक ई मसम पद हाजरा इडी नोटीस रेखामूल विशदीकरण पोरना इडिया नीपा केन्द्र सरकारु आलोचि ई निसहरण तीरमानू के चल सरकार उदस्थ अन्वेषण ऐजेंसी की मूबिल किफ्बी अन्वेषण ऐस हाजरा मुख्यमंत्री की नेरे वो मारी निका तेटा सदेश नल्कू किफ्बी की अन्वेषण रद्दा सरकार समीपान साध्यु കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാത്രമാണ് ഇഡിക്ക് കടുത്ത നടപടി സ്വീകരിക്കാൻ കഴിയൂ കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമാ നിയമത്തിന്റെ ലംഘനമുണ്ടെന്നാണ് ഇഡിയുടെ നിലപാട് ഇതിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് നേരത്തെ ഐസക്കിന് നോട്ടീസ് നൽകിയിരുന്നു ഇഡിക്ക് മുമ്പിൽ മുൻമന്ത്രി തോമസ് ഐസക് ഹാജരാകില്ല നേരിട്ട് ഹാജരാകാതെ കേസ് റദ്ദാക്കാനുള്ള നിയമവഴി സ്വീകരിക്കണമെന്നാണ് പാർട്ടിക്കും സർക്കാരിനും ലഭിച്ച നിയമോപദേശം ഇഡിക്ക് ഒരു സിപിഎം നേതാവും വഴങ്ങില്ല അന്വേഷണവുമായി സഹകരിച്ചില്ലെങ്കിൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയുള്ള തുടർ നടപടിയാകും ഇഡി എടുക്കുക രാഷ്ട്രീയ വിവാദം ഉണ്ടാകുമെന്ന തിരിച്ചറിവിലാണ് ഇത് വലിയ ക്രമക്കേട് കിഫ്ബിയിൽ സംഭവിച്ചുവെന്നാണ് ഇഡി നിഗമനം ഐസക് അന്വേഷണവുമായി സഹകരിക്കാത്തതിനെ ഗൗരവത്തോടെ തന്നെ എടുക്കും കിഫ്ബി സംബന്ധിച്ചുള്ള അന്വേഷണം അട്ടിമറിയാണെന്ന് തോമസ് ഐസക് പറയുന്നു സർക്കാരിന്റെ വികസന പദ്ധതികൾക്ക് കിഫ്ബി വഴി പണം കണ്ടെത്തിയത് പൊതുജന അംഗീകാരം ലഭിച്ച നടപടിയാണ് അതിനാൽ കിഫ്ബിക്കെതിരെയുള്ള ഇഡി അന്വേഷണം സർക്കാരിന്റെ വികസന പദ്ധതികളേക്ക് അട്ടിമറിക്കാനുള്ള കേന്ദ്ര നീക്കത്തിന്റെ ഭാഗമാണെന്ന വാദം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രചരണം സ്വർണ്ണക്കടത്ത് കേസിനേക്കാൾ കിഫ്ബി അന്വേഷണം സജീവമായി നിലനിൽക്കുന്നതാണ് നല്ലതെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട് പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുന്നുവെന്നാണ് സൂചന തോമസ് ഐസക് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഡയറക്ടറായിരുന്ന കമ്പനിയുടെയും മറ്റും അക്കൗണ്ട് വിവരങ്ങളുമായി ചെല്ലണമെന്നായിരുന്നു ഇഡി അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞത് എന്നാൽ അദ്ദേഹത്തോട് ഇപ്പോൾ ഓറൽ സബ്മിഷൻ ഉൾപ്പെടെയുള്ളവ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ 10 കൊല്ലകാലത്തെ വ്യക്തിഗത അക്കൗണ്ടുകളുടെ വിവരങ്ങളും അദ്ദേഹം ഡയറക്ടറായിരുന്ന കമ്പനികളുടെ വിവരങ്ങളും കൊണ്ടുചെല്ലണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് ന്യായമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച ഇഡിയുടെ നോട്ടീസിനെ നേരിടാനാണ് തോമസ് ഐസക്കിന്റെ തീരുമാനം ഇഡിയുടെ നോട്ടീസ് പ്രകാരം ഐസക് ഹാജരായാൽ മുഖ്യമന്ത്രിയെ കൂടി ഇഡി വിളിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായേക്കുമെന്ന സിപിഎം കണക്ക് കൂട്ടുന്നു ഈ സാഹചര്യത്തിൽ തോമസ് ഐസക് കോടതിയെ സമീപിച്ചേക്കും എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചാൽ അത് തിരിച്ചടിയുമായി അതുകൊണ്ട് തന്നെ വല്ലാത്ത സാഹചര്യത്തിലാണ് സിപിഎം